തങ്ങൾപ്പാറ നമ്മൾ കയറിയതിനാട്ടിയും കൂടുതൽ കയറാനുണ്ട്. തുരുമ്പിച്ചിട്ടുണ്ട് റോപ്പൊക്കെ. അപ്പം ഒരുപാട് മുമ്പേ ഉള്ള ഒരു ആക്ടിവിറ്റി ആയിരിക്കും. ഇവിടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ പറയുക, താഴണ്ട മേഘമൊക്കെ വീണ് കിടക്കുന്നുണ്ട് ഒരുപാട്. ഇതുപോലുള്ള വഴികളുണ്ട്, പക്ഷേ എങ്കിൽ കൂടിയിട്ട് ഷോർട്ട് കട്ട് അടിച്ചു പോകുന്ന ആളുകളുണ്ട്. വാഗമണ്ണിൻ്റെ സൗന്ദര്യം തേടിക്കൊണ്ടുള്ള യാത്രയിലാണ്. ഇടുക്കി ജില്ലയിലാണ് വാഗമൺ. ഡിസംബർ മാസം അതിസുന്ദരിയാണ് വാഗമണ്ണെ കാണാൻ എന്നാണ് സഞ്ചാരികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ സൗന്ദര്യം കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. വാഗമൺ എന്ന് പറയുമ്പം ഒരു സിറ്റിയൊക്കെ ഉണ്ട്. കാരണം ഒരു ഹൈ റേഞ്ച് ഏരിയ ആണെങ്കിലും കൂടിയിട്ട് ഒരു പട്ടണം എന്നൊക്കെ ആണെങ്കിൽ പറയാം, ആവശ്യ വസ്തുക്കൾ മാത്രം ലഭിക്കുന്ന ഒരു ടൗൺ. പഴയ കെട്ടിടങ്ങളിലൊക്കെ ഇപ്പോഴും ഹോട്ടലുകളും കടമുറികളും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ചില കെട്ടിടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിലെത്തിയ ഒരു ഫീലാണ്. ഇവിടുന്ന് 30 കിലോമീറ്ററുകൾക്ക് അപ്പുറം രാമക്കൽമേടാണ്. രാമക്കൽമേട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടായി. പ്രധാന ഗതാഗത മാർഗം ജീപ്പ് സർവീസുകൾ തന്നെയാണ് ഉള്ള ഏരിയകൾക്കൊക്കെ പോകുന്നത്. വാഗമൺ സിറ്റിൻ്റെ ഏറ്റവും തൊട്ടടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രം മൊട്ടക്കുന്നാണ്. അപ്പോൾ മൊട്ടക്കുന്നിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. വാഗമണ്ണിൻ്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള മൊട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരുപാട് സ്റ്റോളുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ടോയ്സ്, സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ വെക്കുന്ന, അതുപോലെ തേയിലൊക്കെ വെക്കുന്ന ഒരുപാട് സ്റ്റോളുകൾ സഞ്ചാരികളെ കാത്ത് കിടക്കുന്നുണ്ട്. മൊട്ടക്കുന്ന് കാണാൻ ചെറിയ കുട്ടികൾക്ക് 5 അഡൽട്ട്സിന് 10 രൂപയുമാണ് ടിക്കറ്റ് റേറ്റ്. അവിടെ ഒരു കുളമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മൊട്ടക്കുന്നല്ല, മൊട്ടക്കുന്നുകളാണ് കേട്ടോ, ചുറ്റുപാടും മൊട്ടക്കുന്നുകളാണ്. റോപ്പ് വേ ആണ് കാണുന്നത്. ഒരു പക്ഷെ ഇത് ആക്റ്റീവ് അല്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു പക്ഷെ സഞ്ചാരികൾ കുറഞ്ഞതുകൊണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ തുരുമ്പിച്ചിട്ടുണ്ട് റോപ്പൊക്കെ. അപ്പം ഒരുപാട് മുമ്പേ ഉള്ള ഒരു ആക്ടിവിറ്റി ആയിരിക്കും. തങ്ങൾപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. 8 കിലോമീറ്ററാണ് മൊട്ടക്കുന്നിൽ നിന്ന് തങ്ങൾപ്പാറയിലേക്കുള്ള ദൂരം. അങ്ങനെ തങ്ങൾപ്പാറ എത്തിയിട്ടുണ്ട്. തങ്ങൾപ്പാറയിലേക്ക് സ്വാഗതം. ഈ തങ്ങൾപ്പാറ എന്ന് പറയുന്ന സ്ഥലം ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്നതിലുപരി ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. തങ്ങൾപ്പാറ മാത്രമല്ല, കുരിശുമലയും വാഗമണ്ണിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പെട്ട രണ്ട് സ്ഥലങ്ങളാണ്.
ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ നോക്കിയാൽ കാണാം ഇതിൻ്റെ മുകളിൽ നിന്ന്. സത്യം പറഞ്ഞാൽ നല്ല വെയിലാണ്, പക്ഷെ വെയിൽ അറിയുന്നില്ല, അത്രക്കും തണുത്ത കാറ്റുണ്ട്. കാറ്റടിക്കുന്ന ശബ്ദം വീഡിയോയിൽ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. യഥാർത്ഥത്തിൽ കോലാഹലമേട് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഈ സ്ഥലത്തിന് തങ്ങൾപ്പാറ എന്ന് പേര് വരാനുള്ള കാരണം ഇസ്ലാമിക പണ്ഡിതനായിരുന്ന സയ്യിദ് ഫരീദുദ്ദീൻ തങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലമായതുകൊണ്ടാണ് തങ്ങൾപ്പാറ എന്ന് വിളിക്കുന്നത്. അദ്ദേഹം അഫ്ഗാനിസ്ഥാനിലെ ഖുറാസാൻ എന്ന പ്രവിശ്യയിൽ ജനിച്ച് പിന്നീട് ഇന്ത്യയിലേക്ക് വന്ന് ഈ സ്ഥലത്ത് ജീവിച്ച വ്യക്തിയായതുകൊണ്ടാണ്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ അദ്ദേഹം ഇസ്ലാമിക ചരിത്രത്തിൽ രണ്ടാം ഖലീഫയായിരുന്ന ഖലീഫ ഉമറിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ഇപ്പോ മരണപ്പെട്ട് കിടക്കുന്നത് പാകിസ്ഥാനിലാണ്. വാഗമൺ ടൂറിസത്തിൻ്റെ മറ്റൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കുരിശുമലയാണ്. തൊട്ടപ്പുറത്തെ സ്ഥലം തന്നെയാണ്. അപ്പോൾ നേരെ കുരിശുമല പോവാം. അങ്ങനെ കുരിശുമല കയറാനായിട്ട് കുരിശുമലൻ്റെ താഴെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഒരുപാട് കയറാനുണ്ട്, വലിയ ചെങ്കുത്തായിട്ടുള്ള കയറ്റാണ്. തങ്ങൾപ്പാറ നമ്മൾ കയറിയതിനായിട്ടും കൂടുതൽ കയറാനുണ്ട് എന്നാണ് പറഞ്ഞത്. നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ, മാലിന്യ വിമുക്ത സഞ്ചാര കേന്ദ്രങ്ങളിൽ പെട്ട ഒരു സ്ഥലമാണ് കുരിശുമലയിൽ. ഇവിടുത്തെ ഒക്കെ ഒരു പ്രത്യേകത എന്താ പറയുക, സംഭവം നല്ല വെയിലുള്ള സമയമാണെങ്കിലും കൂടിയിട്ട് നല്ല തണുപ്പുണ്ട്, നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് വെയിലിൻ്റെ ചൂട് അത്ര നമുക്ക് അനുഭവപ്പെടുന്നില്ല. നല്ല ചെങ്കുത്തായിട്ടുള്ള കയറ്റാണ് മുകളിലോട്ടുള്ളത്. കയറാനായിട്ട് വഴിയുണ്ടോ ചോദിച്ചാൽ ദാ ഇതുപോലുള്ള വഴികളുണ്ട്, പക്ഷേ ഇതാ ഇതുപോലെ ഷോർട്ട് കട്ട് അടിച്ച് പോകുന്ന ആളുകളും ഉണ്ട്. പക്ഷേ വീണ് കഴിഞ്ഞാൽ പണി കിട്ടും, കാരണം അത്രക്കും നല്ല ഡേഞ്ചർ സ്ഥലമാണ്. ഈ മലയുടെ ഓരോ പോയിന്റിലെത്തുന്ന സമയത്തും ഇതുപോലുള്ള കുരിശടികളുണ്ട്. ഇവിടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്, കാരണം എന്താ പറയുക, താഴെ മേഘമൊക്കെ വീണ് കിടക്കുന്നുണ്ട്, ഒരുപാട് ഉരുകിയിട്ട്. പോയിന്റിലെത്തിയിട്ടുണ്ട് കുരിശ്. ഇതുപോലുള്ള 14 കുരിശടികളാണ് ടോട്ടലുള്ളത്. മലേൻ്റെ മുകളിലെത്തി കഴിയുമ്പോഴേക്കും 14 നമ്മൾ കവർ ചെയ്തിരിക്കും. ഓരോ കുരിശടികളും ഓരോ വ്യക്തികൾ സ്പോൺസർ ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. 4 മണിയായപ്പോഴേക്കും മലൻ്റെ മുകളിലൊക്കെ കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ചില മലകളൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മൾ 6-ാമത്തെ കുരിശിലെത്തിയിട്ടുണ്ട്. ഓരോ കുരിശിലും ഓരോ മെസ്സേജുകൾ എഴുതി വച്ചിട്ടുണ്ട് അതിൻ്റെ പിന്നിലേക്ക്. പിന്നെ വേറെ എന്താ വെച്ചാൽ ഇത് പെയിൻറ്റിങ് അല്ല കേട്ടോ, ഇത് രൂപം തന്നെ വരച്ച് വെച്ചിട്ടുണ്ട്. രൂപത്തിലുള്ളത് എന്താന്നുള്ളതാണ് ഇതിൻ്റെ താഴെ തൊട്ട് താഴെയായിട്ട് എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ 14 കുരിശടികളിലും പിന്നെ ഓരോ രൂപങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. അതെന്താന്നുള്ളത് എഴുതി വച്ചിട്ടുണ്ട്. ആ കുരിശിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് പിന്നെ ബൈബിളിലുള്ള ഓരോ സന്ദേശങ്ങളും എഴുതി വച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. ആ സൈഡിൽ മാത്രം നല്ല വെയിലുണ്ട് കേട്ടോ, ഇവിടെ ആണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്.
കണ്ടോ. അങ്ങനെ ഒടുവിൽ 14-ാമത്തെ കുരിശടിയും നമ്മൾ ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം വന്നെത്തിയിരിക്കുന്നു. അതിന് മേലെ ഒരു ആരാധനാലയം ഉണ്ട് അവരെ. ഇതിൻ്റെ മേലെ ഈ കുരിശുമലൻ്റെ ഓഫീസും അവരുടെ ഒന്ന് രണ്ട് ആരാധനാലയങ്ങളും ഒക്കെ കാണുന്നുണ്ട്. ഒരു ചർച്ചൊക്കെ ഉണ്ട്. കുരിശുമലൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വർഷവും വെള്ളിയാഴ്ച ദിവസം എല്ലാ വർഷവും ദുഃഖവെള്ളിക്ക് മുമ്പായിട്ടുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു മാസം തുടർച്ചയായിട്ട് ഇവിടെ പള്ളിപ്പെരുന്നാൾ നടക്കുന്നുണ്ട്. പള്ളിപ്പെരുന്നാളിന് ഈ കുരിശുമലയ്ക്ക് ചുറ്റുപാടുമുള്ള ഓരോ ഇടവകളുമായിരിക്കും ഓരോ വെള്ളിയാഴ്ചയും കുരിശി ഉമന്നുകൊണ്ട് മല കയറുന്നത്. അങ്ങനെ നമ്മുടെ വാഗമൺ എക്സ്പ്ലോറിംഗ് ഇവിടെ അവസാനിപ്പിക്കാനായിട്ടുണ്ട്. വാഗമണിൻ്റെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പൈൻ വാലി, പീരുമേട്, രാമക്കൽമേട് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. അതൊന്നും ഞാൻ ഈ വ്ലോഗിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഒരുപാട് ലെങ്ത് കൂടി കഴിഞ്ഞാൽ ഭയങ്കര ലാഗിങ് ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പിന്നെ രാമക്കൽമേടും പീരുമേടും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നല്ലൊരു വ്ലോഗായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. മഴയൊക്കെ പോയിട്ട് നല്ല വെയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആളുകൾ ചെയ്തു വെക്കുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തു വെക്കുക. വീണ്ടും മറ്റൊരു വിശേഷങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ യാത്ര ചൂടെ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.